നമസ്കാരം. യു.എയിൽ വിസ പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നതു മുതൽ നിരവധി മാറ്റങ്ങളാണ് വിസ നിയമത്തിൽ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് നോക്കാം. കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസമായി കുട്ടികളെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ ലഘൂകരിച്ചു. റെസിഡൻസി വിസയിലുള്ളവർക്ക് അവരുടെ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള ആൺകുട്ടികളെ സ്പോൺസർ ചെയ്യാം. അവിവാഹിതരായ പെൺകുട്ടികളെ സ്പോൺസർ ചെയ്യുന്നതിന് പ്രായപരിധിയില്ല. ഗോൾഡൻ വിസ ഉടമകൾക്ക് 10 വർഷത്തെ വിസയിൽ അവരുടെ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാം. വിസ ഫീസ് വർദ്ധിപ്പിച്ചു. ICP വാഗ്ദാനം ചെയ്യുന്ന എല്ലാ സേവനം ലഭ്യമാക്കുന്നതിന് 100 ദിർഹമാണ് വർദ്ധിപ്പിച്ചത്. വർദ്ധിപ്പിച്ച ഫീസ് എമിറേറ്റ്സ് ഐഡിക്കും റെസിഡൻസ് വിസയ്ക്കും ബാധകമാണ്. യുഎയിൽ ഇഷ്യൂ ചെയ്യുന്ന ഫ്രീ സോൺ വിസകളുടെ കാലാവധി 3 വർഷത്തിൽ നിന്നും 2 ആയി കുറച്ചു. റെസിഡൻസി വിസ റദ്ദാക്കിയതിനു ശേഷം യുഎയിൽ തുടരാനുള്ള ഗ്രേസ് പീരിയഡ് വർദ്ധിപ്പിച്ചു. മിക്ക കേസുകളിലും 60 മുതൽ 180 ദിവസം വരെയാണ് ഗ്രേസ് പീരിയഡ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പാസ്പോർട്ടിൽ റെസിഡൻസി വിസ സ്റ്റിക്കറുകൾ പതിക്കുന്ന രീതി യുഎയിൽ ഒഴിവാക്കി. അതിനു പകരം അവരുടെ എമിറേറ്റ്സ് ഐഡി ആയിരിക്കും ഔദ്യോഗിക രേഖയായി പ്രവർത്തിക്കുക. 6 മാസത്തിൽ കൂടുതൽ യുഎക്ക് പുറത്ത് താമസിച്ചവർക്ക് റീ എൻട്രിക്കായി അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിനോടൊപ്പം കാരണം വ്യക്തമാക്കണം. അപേക്ഷ അംഗീകരിച്ചതിനു ശേഷം 30 ദിവസത്തിനുള്ളിൽ രാജ്യത്ത് തിരികെ പ്രവേശിക്കുകയും വേണം.